ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു റൈസിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. കൂടെ ഒരു ചമ്മന്തിയുണ്ട്. ഉള്ളിച്ചോറ് കൊച്ചുള്ളി വെച്ചാണ് ചെയ്യുന്നത്. ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മെൽറ്റായി വരുന്ന സമയത്ത് മൂന്ന് വറ്റൽമുളക് ഇട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരുന്ന 100 ഗ്രാം കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. അത് വട്ടത്തിലരിഞ്ഞ് ഒരേ ഘനമായിരിക്കണം, മൂത്ത് കിട്ടാൻ സൗകര്യം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വറുത്തെടുക്കാൻ. അതുപോലെ ഇത് സാധാരണ ഈ റൈസ് ഈ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ഒക്കെയാണ് കൂടുതലായിട്ടും കൊടുക്കുന്നത്. പിന്നെ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനും അല്ലാതെയൊക്കെ കഴിക്കാൻ നല്ലത്. അതുപോലെ ഈ നെയ്യ് ഇഷ്ടമല്ലാത്തവർക്ക് ഈ സമയത്ത് വെളിച്ചെണ്ണ ഒഴിക്കാവുന്നതേ ഉള്ളൂ. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതുപോലെ ഉള്ളിയുടെ ഗുണങ്ങളൊക്കെ, ഉള്ളിക്ക് എന്തെല്ലാം ഗുണങ്ങളുണ്ടെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. ബി പി ഒക്കെ കൂടുതലുള്ളവർക്ക് അത് കുറയ്ക്കാനും കൊളസ്ട്രോളും ഷുഗറും ഒക്കെ നോർമലാക്കാനും വിളർച്ച മാറാനും ഒക്കെ നല്ലതാണ്. ഇനി നമുക്ക് ഇത് ഒരുവിധമൊക്കെ മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് പൊടികളിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കണം. 1/2 ടീസ്പൂൺ കായപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറണം. ഈ സമയത്ത് ഇനി നമുക്ക് ഇതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കണം. അത് നേരത്തെ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരുന്ന മട്ടയരി ചോറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഏത് ചോറും ഉപയോഗിക്കാം. ഞാനിവിടെ 2.5 കപ്പ് ചോറെടുത്തിട്ടുണ്ട്. അതിനി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ നിങ്ങൾ ഉപ്പിട്ടാണ് ചോറ് വേവിക്കുന്നതെങ്കിൽ ഈ മസാല ഉണ്ടാക്കുന്ന സമയത്ത് ഉപ്പ് ചേർക്കേണ്ട കാര്യമില്ല. ഞാൻ നേരത്തെ നിരവധി വെറൈറ്റികളായിട്ടുള്ള റൈസുകൾ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൻ്റെ ഒരു റൈസ് എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റ് തന്നെയുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത് നല്ലൊരു റൈസാണ്. ഇതിനൊപ്പം ഒരു വെളുത്തുള്ളി കുരുമുളക് ചമ്മന്തിയാണ് അതിൻ്റെ കോമ്പിനേഷൻ. നമുക്കിനി അതെങ്ങനെയാണെന്ന് നോക്കാം. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇച്ചിരി കൂടുതൽ ഒഴിക്കണം കേട്ടോ. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, ഒരു 10 കൊച്ചുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒരുവിധം ഒന്ന് മൂപ്പായി വരുന്ന സമയത്ത് നമുക്ക് കുരുമുളക്, 1 ടീസ്പൂൺ കുരുമുളകും 2 വറ്റൽമുളക്. ഞാനത് വറക്കാനുള്ള സൗകര്യത്തിന് കട്ട് ചെയ്തിട്ടേക്കുക. കാശ്മീരി മുളക് എടുത്തിരിക്കുന്നത്. പുളിക്ക് അനുസരിച്ച്, പുളി അവരോരനുസരിച്ച്. ഈ ചമ്മന്തിക്ക് ഒരു അല്പം പുളി കൂടി നിൽക്കുന്നത് നല്ലത്. ഇതും അതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ആ വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനതുപോലെ നിരവധി ചമ്മന്തികളും ട്രൈ ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചട്നി എന്ന് പറയുന്നൊരു പ്ലേലിസ്റ്റും ഉണ്ട്. ഈ 2 പ്ലേലിസ്റ്റും ഞാൻ എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ടതൊക്കെ ട്രൈ ചെയ്യാം. ഇത് ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇതൊന്ന് അരച്ചെടുക്കണം. ഇതിനകത്ത് ഇപ്പോൾ വെളിച്ചെണ്ണ ബാക്കിയൊക്കെ കിടപ്പുണ്ട്. അതും കൂടെ നമുക്ക് ആ മിക്സിയുടെ ജാറിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കണം. അതുപോലെ വെള്ളം ഒന്നും ഒഴിക്കാതാണ് ഈ ചമ്മന്തി ഉണ്ടാക്കുന്നത്. മിക്സിയുടെ ജാറിലും നനവ് പാടില്ല. ആ മിക്സിയുടെ ജാറും ഒക്കെ തുടച്ച് വൃത്തിയാക്കിയതായിരിക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ചമ്മന്തി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിനൊപ്പം സെർവ് ചെയ്യാം. ഞാൻ 2 പപ്പടവും കൂടെ ഒക്കെ വെച്ചിട്ടുണ്ട്. നല്ലൊരു കോമ്പിനേഷനായിരുന്നു. ട്രൈ ചെയ്തിട്ടില്ലാത്തവരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. താങ്ക്സ് ഫോർ വാച്ചിങ്.